വയനാട്ടിലെ പുത്തുമല എല്ലാവർക്കും ഓർമ്മയില്ലേ? 2019 ആഗസ്റ്റ് 8-നുണ്ടായ ആ വലിയ ഉരുൾപൊട്ടൽ നമ്മളെല്ലാം ഞെട്ടിച്ചതാണ്. ആ പുത്തുമലയാണ് ഈ കാണുന്നത്. അഗാധമായ ആ ദുരിതക്കയത്തിൽ നിന്ന് പഴയ പ്രതാപം തിരിച്ചു പിടിക്കുകയാണ് ഈ പ്രദേശം. പുത്തുമലയെ ഒന്ന് പരാമർശിച്ചു എന്ന് മാത്രം. പുത്തുമലയിൽ ഉരുൾപൊട്ടുന്നതിനു മുമ്പ് ഇവിടെ നിന്നും ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്ന മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയിരുന്നു. വനപ്രദേശമായതിനാൽ അവിടെ ആളാപായമൊന്നും ഉണ്ടായില്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടത്തിന് ഉരുൾപൊട്ടലിന് ശേഷം വലിയൊരു മാറ്റം സംഭവിച്ചു. ആ വെള്ളച്ചാട്ടം കാണാനാണ് ഈ യാത്ര. മുണ്ടക്കൈയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് പോകണം ഈ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താൻ. ഈ കാണുന്നത് ആ വലിയ ഉരുൾപൊട്ടലിന്റെ ശേഷിപ്പാണ്. ഈ കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ആ അപകടത്തിന്റെ ഭീകരത. മലമുകളിൽ നിന്ന് പൊട്ടിയൊലിച്ചു വന്ന ഈ വലിയ പാറക്കല്ലുകൾ താണ്ടി വേണം രൂപമാറ്റം വന്ന വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താൻ. അത്യാവശ്യം മഴ കുറവായ സമയത്താണ് ഇവിടേക്ക് യാത്ര പുറപ്പെട്ടത്. മഴയുള്ളപ്പോൾ ഇവിടേക്കുള്ള യാത്ര വളരെ അപകടം പിടിച്ചതാണ്. ഓരോ മഴക്കാലത്തും വലുതും ചെറുതുമായ പാറക്കല്ലുകൾ ഒഴുകി വരാറുണ്ടെന്നാണ് പ്രദേശവാസികൾ ഞങ്ങളോട് പറഞ്ഞത്. ഇതാ ഈ കാണുന്നതാണ് മുൻപ് പറഞ്ഞ ആ വെള്ളച്ചാട്ടം. ഏറ്റവും താഴെ നിന്നുള്ള വ്യൂ ആണിത്. കുറച്ചുകൂടി മുകളിലെത്തിയാൽ ഇതിന്റെ ശരിക്കുമുള്ള രൂപം കാണാം. വെള്ളച്ചാട്ടത്തിന്റെ പ്രധാന ആകർഷണമാണ് മുകളിലായി എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പതിക്കും വിധത്തിൽ നിൽക്കുന്ന ആ വലിയ ഭീമൻ പാറ. ഉരുൾപൊട്ടലിൽ മലമുകളിൽ നിന്ന് ഒഴുകിയെത്തിയതാണിത്. പിന്നീട് അതിലും വലിയ പാറക്കല്ലുകൾ ഒഴുകി വന്നിട്ടും ഒരടി മാറാതെ ആ പാറ അവിടെ തന്നെ നിലകൊണ്ടു. ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ ആദ്യ രൂപം. പണ്ട് മുകളിൽ ഒരു ചെറിയ പാറയുണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഇന്ന് അതിലും വലിയ പാറ വന്ന് നിൽക്കുന്നത്. ഒഴുകി വരുന്ന ജലപ്രവാഹത്തെയും അടിഞ്ഞുകൂടിയ പാറക്കല്ലുകളെയും മറികടന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തുക എന്നത് അത്യാവശ്യം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടേക്കുള്ള യാത്രയ്ക്ക് ഒരു പ്രചോദനമായി ഉൾക്കൊണ്ട് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് മുൻപേ പറയുന്നു. മഴയുള്ള സമയത്ത് വളരെ അപകടം പിടിച്ച മേഖല കൂടിയാണെന്ന് ആദ്യമേ തന്നെ പറഞ്ഞതാണ്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടു മുകളിൽ കാണുന്ന വാവൂൽ മലയിൽ നിന്ന് മഞ്ഞിറങ്ങി വരുന്നുണ്ട്. വാവൂൽ മലയ്ക്കപ്പുറം കോഴിക്കോട്, മലപ്പുറം ജില്ലകളാണ്. മഴ കുറവാണെങ്കിലും ഈ പ്രദേശത്ത് അട്ടകൾക്ക് ഒരു കുറവുമില്ല. പാറയിലൂടെ അല്ലാതെ പുല്ലുള്ള വശത്തുകൂടി സഞ്ചരിച്ചാൽ അട്ടകൾ വന്ന് കാല് പൊതിയും. അങ്ങനെ അവസാനം പാറക്കെട്ടുകളൊക്കെ മറികടന്ന് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഒഴുകി വരുന്നത് നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. കംപ്ലീറ്റ് മിനറൽസ് ആണ്. ധൈര്യമായി കുടിച്ചോ എന്ന് ചാർലി സിനിമയിൽ ദുൽഖർ പറയുന്ന പോലെ ധൈര്യമായി പറയാം ഈ ഒഴുകിയെത്തുന്ന തെളിനീരിന്റെ ശുദ്ധിയെ പറ്റി. അത്രയ്ക്ക് ക്ലീൻ ആൻഡ് ക്ലിയർ വാട്ടർ ആണ്. ഈ കാണുന്നത് പോലെ വെള്ളച്ചാട്ടത്തിനടുത്ത് വീണ് കിടക്കുന്ന ഒരു മരത്തിലൂടെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മുകളിലെത്താൻ. താഴെ നിന്ന് തന്നെ അരികിലെ തോട്ടം വഴി വന്നാൽ നല്ല വഴിയിലൂടെ മുകളിലെത്താൻ സാധിക്കും. പക്ഷെ അട്ടകളുടെ ശല്യമുള്ളതിനാൽ ഈ മരം വഴി മുകളിൽ കയറുകയാണ് ഉത്തമം. ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഭീമൻ പാറയുടെ യഥാർത്ഥ വലിപ്പം ഇവിടെ നിന്നാൽ മനസ്സിലാവും. അത്യാവശ്യം ഒരു ആചാനബാഹുവായ പാറ തന്നെയാണിത്. മഞ്ഞുമൂടിയ വാവൂൽ മലയിൽ നിന്നും ജലപ്രവാഹം അങ്ങനെ ഒഴുകി വരികയാണ്. ഒരു കുളി പാസാക്കണമെന്നൊക്കെ തോന്നിയാൽ ഈ സാഹചര്യത്തിൽ ഒട്ടും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ജലപ്രവാഹത്തിന് വലിയ നീരൊഴുക്കൊന്നുമില്ല. താഴെ ഭാഗത്താണെങ്കിൽ വലിയ താഴ്ചയില്ലാത്ത ഒരു ചെറിയ വെള്ളക്കെട്ടുമാണ്. വലിയൊരു പ്രകൃതി ദുരന്തം ഒരു ചെറു വെള്ളച്ചാട്ടത്തിന് മാറ്റങ്ങൾ വരുത്തിയെങ്കിലും വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയാൽ ആ ദുരന്തത്തിന്റെ ഭീകരത നമ്മൾ മറന്നു പോവും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാകും. അത്തരത്തിൽ നേരിട്ട് കാണാൻ വ്യത്യസ്തമായൊരു കാഴ്ച അനുഭവമാണ് ഈ പ്രദേശം. ഈ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തു നിന്നും കുറച്ചുകൂടി മുകളിലേക്ക് സഞ്ചരിച്ചാൽ വെള്ളോലിപ്പാറ എന്ന മറ്റൊരു സുന്ദര വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് എന്തായാലും മറ്റൊരവസരത്തിൽ പോകാമെന്ന് വെച്ചു. ഈ സ്ഥലത്തിന്റെയും വെള്ളച്ചാട്ടത്തിന്റെയും മനോഹരത കണ്ടും ആസ്വദിച്ചും മതിയായില്ല. പക്ഷെ ചെറുതായി മഴ പെയ്യുന്നുണ്ട്. മഴയത്ത് ഇവിടെ നിൽക്കുന്ന ഒട്ടും സുരക്ഷിതമല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മടങ്ങാമെന്ന് കരുതി.
അങ്ങനെ വന്ന വഴിയെ തന്നെ പാറക്കൂട്ടങ്ങൾ താണ്ടി ചെറു ചാറ്റൽ മഴയും കൊണ്ട് താഴെ എത്തിയപ്പോഴേക്കും മഴ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. മനസ്സിൽ ഭയം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആ സ്ഥലത്തിന്റെ മനോഹാരിത പെട്ടെന്ന് മാറി ഒരു ഭീകര അന്തരീക്ഷമായി മാറി. മഴ കൂടുതൽ ശക്തി പ്രാപിക്കും മുമ്പ് ഞങ്ങൾ അവിടെ നിന്നും മടക്കം ആരംഭിച്ചു, ഇവിടേക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ വരാമെന്ന പ്രതീക്ഷയോടെ.